നമ്മളിപ്പോൾ വന്നേക്കുന്ന ഊട്ടിയിലെ ബോട്ട് ഹൗസ് കാണാനാണ്. ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഫോട്ടോ എടുക്കാനുള്ള നല്ല സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ച്. എന്തായാലും എവിടെയെല്ലാം ഇരുന്ന് ഫോട്ടോ എടുക്കണം. പിന്നെ ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി പൂക്കളൊക്കെ ഉണ്ട്. പക്ഷെ വന്നപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയുള്ള ടൈമാണ്. അതുകൊണ്ട് ബോട്ടിൽ കയറുന്നൊക്കെ എങ്ങനെ ഇരിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങളതുകൊണ്ട് ടിക്കറ്റ് എടുക്കണോ വേണ്ടായോ എന്നുള്ള ആലോചനയില്ല. പക്ഷേ എന്തായാലും ടിക്കറ്റ് എടുത്തു. പക്ഷേ ജാനകിക്ക് കയറാൻ പറ്റത്തില്ല, അതായത് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഞങ്ങൾ കയറുന്നില്ല. അപ്പോൾ അതുപോലെ ഹൊറർ ഹൗസ് ഉണ്ട് ഇവിടെ. അതിനുള്ളിലൊന്നും ഞങ്ങൾ കയറിയില്ല, വെറുതെ ടൈം കളയാൻ. നമുക്ക് ഏകദേശം ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ ഹൊറർ ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ ഇഷ്ടംപോലെ ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് ഉള്ളിൽ. ഞങ്ങൾ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴി തെറ്റിയിട്ട് ഞങ്ങൾ പുറത്തേക്കുള്ള വഴിയിലൂടെ ഇറങ്ങി വരുന്നത്. ഇത് നല്ല രസമുണ്ടല്ലേ, 70s സിനിമ. ഇത് പുറത്തേക്ക് പോകാനുള്ള വഴിയായിരുന്നു ഞങ്ങൾക്ക്, പക്ഷെ അത് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും തിരിച്ചു പോയി. അപ്പോൾ എന്തായാലും എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പറഞ്ഞില്ലെങ്കിൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്തായാലും പറഞ്ഞതിന് വേണ്ടിയിട്ടെങ്കിലും എന്നാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ. എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കാണണം. കുഞ്ഞു പിള്ളേരില്ലല്ലോ, ഫോട്ടോ എടുക്കും നോക്കാൻ. ഇടയ്ക്കൂടെ ഒരുപാട് സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട്. പാറക്കുട്ടി ആകെ വാശി പിടിച്ച് കരഞ്ഞിരിക്കും. പാറക്കുട്ടിക്ക് ഇവിടെ വന്നപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് റൈഡ്സ് ഒക്കെ ഉണ്ട്. പാറക്കുട്ടിക്ക് വേറെ ഒന്നും കണ്ടില്ലെങ്കിലും അതിനകത്തങ്ങ് ആദ്യമേ കയറിയാൽ മതി, അതിൻ്റെ വാശിയില്ല. അമ്മയുടെ ഒക്കത്ത് കയറി ഇരിപ്പുണ്ട്. ഇവിടെ പുല്ലിനകത്തൊക്കെ ഇരുന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. ഒരുപാട് റൈഡ്സ് ഒക്കെ ഉണ്ട്, അതിനകത്തൊക്കെ കയറാനുണ്ട്. അതിൽ കുട്ടികൾക്ക് കുറച്ച് സമയം എന്തായാലും വന്നേലേ, കളിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഫോട്ടോ എടുത്തൊന്നും അധികം സമയം കളയുന്നില്ല. ഫോട്ടോയൊക്കെ നമുക്ക് ലാസ്റ്റ് സമയം ഉണ്ടെങ്കിൽ എടുക്കാം. ഞാനെന്തായാലും ഈ വീഡിയോ 2 പാർട്ടായിട്ട് ഇടുന്നത്, കാരണം ഇത് ലോങ് വീഡിയോയാണ്, കണ്ടിരുന്ന് ബോറടിക്കും. അതുകൊണ്ട് 2 പാർട്ടായിട്ടാണ് ഇടുന്നത്. നമ്മൾ ജാനകിക്ക് കൊടുക്കാനുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ കരുതിക്കൊണ്ടാണ് വന്നത്, അല്ലെങ്കിൽ അവളാകെ ബഹളം ഉണ്ടാക്കുമല്ലോ. ഇവിടെയാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിംസും റൈഡ്സും ഒക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് പിന്നെ വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ബാക്കി ഭാഗം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാം.